ജോഷുവ നമുക്ക് ലെഗോ സെറ്റ് അൺബോക്സ് ചെയ്യാം. ഇത് ലെഗോ ക്ലാസിക് ആണ്. ഇതിന് ഇൻസ്ട്രക്ഷൻ ഷീറ്റ് ഉണ്ട്. പക്ഷെ നമുക്ക് കാർ ഉണ്ടാക്കാം. ഇതെന്താ? ഇത് ട്രെയിൻ നമുക്കെല്ലാം ഓപ്പൺ ചെയ്യാം. സോഫ്റ്റ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് നിങ്ങളുടെ വീലാണ് ഇത് 3 വേണം. ഞാൻ ഈ വീൽസ് ഉണ്ടാക്കാം. It's a baby bear. You can wheels വെച്ചോ. Wheels. I need 2 more. I don't think so it will work. Maybe. It will not go to the rain because of the wheels are not. നമ്മൾ ട്രെയിൻ ഉണ്ടാക്കാം. I didn't know you got it.